അരിമാവ്, തൈര്, ഒരു തേങ്ങയിലത് ഫ്രിഡ്ജ്. തമ്പുരുവിനെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട സുഹൃത്തുക്കളുടെ ക്രൂരതകൾക്ക് ഇനി എന്നാന്ത്യം? സ്വന്തം അച്ഛനെ അന്വേഷിച്ചിറങ്ങിയ തമ്പുരുവിന് അച്ഛനെ കണ്ടെത്താനാകുമോ? മറക്കാതെ കാണുക രാത്രി 7 മണിക്ക് ഉൾനെറ്റിൽ മാത്രം. ഒരു ഐസ്ക്രീം എങ്കിലും ഉണ്ടേന്നെങ്കിൽ. ഐസ്ക്രീം തന്നെയാണല്ലോ. ചോക്ലേറ്റ്സ്. ലോലിപോപ്പ്, ഗുലാബ് ജാമുൻ, മിൽക്ക് ഷേക്ക്. പെരി കരിഞ്ഞു ആവോ. കുളിക്കും വേണ്ട, പഠിക്കും വേണ്ട. ഫ്രിഡ്ജ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് കളിച്ചിരുന്നാൽ മതി. ഫ്രിഡ്ജ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറക്ക് കിടക്കുകയും ചെയ്താൽ ബോംബായി പൊട്ടി തെറിക്കും. ഞാൻ നല്ല വാട്സാപ്പിൽ വായിച്ചതാണ്. പിന്നെ ബോംബ്. അപ്പോഴേ പറഞ്ഞല്ലേ